स्थितग्रैव दामोदरं कटिबद्धम् इति दृक्स्वलीलाभिरानन्दकुण्डे सुघोषं निमञ्चन्तम् आख्यापयन्तम् तदीशिषु भक्तिर्जितत्वम् पुनः प्रेमतस्तं सदावृत्तिवन्दे वरं देवमोक्षं न मोक्षावधिं वा न चान्यं वृणेऽहं वा देशादपीह इदं देवपूर्णाद गोपालबालं सदा मे मनस्य विरतां किमन्ये इदं ते मुखाम्बोज अत्यन्तनीले हृदं कुण्डले स्निग्ध रक्तै च गोप्या मुहुश्चुम्बितं बिम्ब रक्ताधरं मे मनस्या विरास्ताम् आलं लक्षलाभे नमो देवदामोदरानन्द विष्णो प्रसीद प्रभो दुःख जलाधिमग्नं कृपादृष्टिवृष्ट्यादि दीनं वेदानु गृहाणेश मामज्ञ विद्याक्षिदृश्य कुबेरात्मजौ बद्ध मूर्त्यैव यद्वत् त्वया मोचितौ भक्ति भजौ कृतौ च तदा प्रेम भक्तिं स्वकामे प्रयच्छ न मोक्षे गृहो मेस्ति दामोदरेह नमस्ते स्तु दाम्नि सूरदीप्तिदाम्नि त्वदीयोदरायाध विश्वस्य धाम्ने नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं नमो राधिकायै त्वदीयप्रियायै नमो नन्दलीलाय देवाय तुभ्यं नमामीश्वरं सच्चिदानन्दरूपं लसत्कुण्डलं गोकुले राजमनम् हरे कृष्ण हरे कृष्णा हरे कृष्ण नमस्कार हरे कृष्ण प्रभु जी प्रणाम രാധാഗോവിന്ദ ടെമ്പിൾ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീതയുടെ ഇന്നത്തെ 11ാമത്തെ ദിവസമാണ്. ഹരേ കൃഷ്ണ, എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലനഞ്ജന തസ്മൈ ശ്രീഗുരവേ നമഃ. ഈ ചൈതന്യം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി കൃപാന്തികം. हे कृष्ण करुणा सिंधु ചെറിയ ചട്ടിയിൽ വെച്ചോ. അത് മ്യൂട്ട് ചെയ്യാമോ മാതാജി? മാതാജി മ്യൂട്ട് ചെയ്യൂട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കരുണ സിന്ധു ദീനബന്ധോ ജഗൽപതി ഗോപേശ ഗോപികാന്ത രാധാ ഗാന്ധ നമസ്തേ തപ്തകാന്തിന ഗൗരാംഗി രാധേ വൃന്ദാവന ശ്രീ വിശ്വപാനി ശ്രീദേവി പ്രണമാമി ഹരി പ്രിയം ൂപേ കൃപ സിന്ധു പ്രതീതാനം പാവനോ വൈഷ്ണവോ നമോ നമഃ. जय श्री कृष्ण चैतन्य प्रभु नित्यं श्रीवासरा शिवा साधु भक्तवृंदा. नमो विष्णु पादाय कृष्ण प्रेष्ठाय पूज्याय श्रीमते भक्ति वेदांत स्वामिन् इति नामिने नमस्ते सारस्वते देवे देववाणी प्रचारण निर्विशेष शून्यवादी पाश्चात्य देशधारिणे. नमो विष्णु पादाय कृष्ण प्रेष्ठाय पूज्याय श्रीमते देवराग स्वामिन् इति नामिने नमः. आचार्य पादाय निदाय कृपप्रदायने गौरगदा तामय नगर ग्रामधारिणे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. എല്ലാവരും ഇന്ന് ആരത്തി എടുത്തിട്ടുണ്ടാവും വിചാരിക്കണു അല്ലേ? എടുത്തു പ്രഭുജി. ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണാൻ പറ്റുന്നില്ലേ? കാണാം പ്രഭുജി, കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ കണ്ടത്
വിഭൂതി വിസ്താര യോഗണല്ലേ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ അവസാനം ഭഗവാൻ പറയണ്ടായി, ഞാനീ പറഞ്ഞതെല്ലാം എൻ്റെ ശക്തിയുടെ ഒരു ചെറിയൊരു അംശം വെച്ച് മാത്രമാണ് ഞാൻ അത് മുഴുവൻ ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പൊ ഭഗവാന്റെ ആ വിസ്താരമായിട്ടുള്ള രൂപം എത്ര ഭയങ്കരമാണ് നമുക്കൊരു ഇമാജിൻ ചെയ്യാവുന്നുള്ളൂ അല്ലേ, ഇത്രയൊക്കെ കാര്യം പറഞ്ഞതിന് ശേഷം. അങ്ങനെ 11ാമത്തെ അധ്യായത്തിലേക്ക് വന്നിരിക്കണേ. 11ാമത്തെ അധ്യായത്തിലാണ് ഭഗവാൻ തന്റെ വിശ്വരൂപം കാണിക്കുന്നത് അർജുനന്. അപ്പൊ അർജുനൻ പറയണേ, അർജുന ഉവാച മദനുഗ്രഹായ പരമം മുഖ്യമധ്യാത്മസംഹിതം തത്വയുക്തം വചസ്തേനായ മോഹോയം വിഗതോ മമ. അർജുനൻ പറയണ പരമമുഖ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എൻ്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അതായത് അർജുനന്റെ അല്ലെ ആദ്യം നമ്മൾ 1ാമത്തെ അധ്യായത്തില് അർജുനന്റെ വിഷാദയോഗത്തിലൊക്കെ നമ്മൾ കണ്ടാണല്ലോ. അർജുനന്റെ എനിക്ക് എൻ്റെ എന്നുള്ള കൺസെപ്റ്റിലാണ് പറയുന്നത് അല്ലേ, ഞാൻ ഇവരെ വധിക്കുന്നു അല്ലെ, ഞാൻ ഇവരെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് എന്താണ് പിന്നെ നാശനഷ്ടങ്ങൾ വരുന്ന കാര്യങ്ങൾ പറഞ്ഞു, കുടുംബത്തിന് വരുന്ന പ്രശ്നങ്ങൾ പറഞ്ഞു, പിന്നെ ഇവരെല്ലാരും കൊന്നതിന് ശേഷം എനിക്ക് എന്തിനാണ് ഈ രാജ്യവും എല്ലാം, അങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞിട്ട് എൻ്റെ എന്നുള്ള പറഞ്ഞിട്ടുള്ള വ്യാമോഹങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലെ. അർജുനൻ ഇരുന്നിട്ടാണ് ആകെ ടെൻഷൻ പിടിച്ചിങ്ങനെ ഇരുന്ന് എന്ത് ചെയ്യണം എന്നറിയാണ്ടേ. അങ്ങനെ ഭഗവാൻ ഓരോ കാര്യങ്ങളായിട്ടുള്ള പറഞ്ഞ് അവസാനം 9ാമത്തെയും 10ാമത്തെയും അധ്യായത്തില് ഭഗവാനാണ് ശരിക്കും ആരാണെന്നുള്ള ഡിസ്ക്ലോസിങ് ചെയ്യുക ചെയ്യണത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് അർജുനൻ മനസ്സിലാവുന്നത്, എൻ്റെ മുമ്പിലിരിക്കുന്ന ആളെ അല്ലെ, ഇത്രയും കാലം ഞാൻ തോളിൽ കൈയിട്ട് നടത്തിയിരുന്ന ഭഗവാൻ ഞാൻ ഉദ്ദേശിക്കുന്ന ആളല്ല. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം ആ വിഭൂതികളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ പറയണേ, എൻ്റെ വ്യാമോഹങ്ങൾ എല്ലാം തീർന്നിരിക്കുന്നു ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ഏവം മേത യഥാത്വം ആത്മാനം പരമേശ്വര ദുഷ്ടുമിച്ഛാമി തേ രൂപ ഐശ്വര്യം പുരുഷോത്തമ. ഹേ പുരുഷോത്തമ എന്ന് പറയുമ്പോൾ അത്രയും ഉച്ചത്തിലുള്ളതിനെ പറ്റിയാണ് പുരുഷോത്തമൻ എന്നാണ്, പരമപുരുഷോത്തമൻ. ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചു പോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങേ എൻ്റെ മുന്നിൽ കാണുന്നുവെങ്കിലും, അതായത് ഇന്നലെ അർജുനൻ പറയണ്ടല്ലേ, ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും പല പല ആൾക്കാരും പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. ബ്രഹ്മാവും നാരദനും വ്യാസം എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ഭഗവാൻ തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞിരിക്കുന്നു എന്ന് അർജുനൻ പറഞ്ഞിട്ട് പറയണേ, അങ്ങ് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഫ്ലാഷ് ബാക്ക് മാതിരി അർജുനൻ തന്റെ മുമ്പിൽ ഇങ്ങനെ കാണുകയാണ്, ഒരു ഇമാജിനറി ആയിട്ട് അല്ലേ, ഭഗവാന്റെ ആ രൂപങ്ങളും എങ്ങനെയായിരിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് തോന്നാറുണ്ടെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ വായിക്കുക അല്ലെങ്കിൽ കേട്ട് കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലൊരു ഇമാജിനറി ഒരു ഫീലിംഗ് ഉണ്ടാവും ഒരാളെ പറ്റി, ഒരു കാര്യത്തിനെ പറ്റി. അതേമാതിരി അർജുനൻ പറയുകയാണ്, അങ്ങേ എൻ്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്കിലും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അതായത് ഭഗവാൻ പറയണ, അങ്ങ് പറഞ്ഞതെല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്കൊരു ഏകദേശ രൂപം ഭഗവാനെ പറ്റി എനിക്ക് മനസ്സിലുണ്ടെങ്കിലും എനിക്കതൊന്ന് കാണിച്ചു തരണം എന്ന് അർജുനൻ പറയുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ എന്താ പറഞ്ഞ, പശ്യമേ പാർത്ഥരൂപാണേ ശതശോധ സഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാ വർണ്ണാകൃതീനിജ. പരമ ദിവ്യോത്തമപുരുഷൻ എന്താ പറയുന്നത്, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളും പല ആകൃതികളും എൻ്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളുക. അങ്ങനെ ആ ടോട്ടൽ സറണ്ടർ ചെയ്തിട്ടുള്ള ഒരു ഭക്തന്റെ ആ ആഗ്രഹത്തെ ഭഗവാനോട് സാധിപ്പിച്ചു കൊടുക്കുക. അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭക്തന്റെ ടോട്ടൽ സറണ്ടറിങ് ആയിട്ട് വേറെ ഒന്നുമില്ല. ഭഗവാനെ, ഞാനിത് അങ്ങയുടെ മുമ്പിൽ സറണ്ടർ ചെയ്തിരിക്കുന്നു എന്ന് എനിക്ക്, അതായത് നമ്മൾ സ്വർണ്ണം തരൂ കാശ് തരൂ എന്നല്ല പറയണേ, പിന്നെ എന്താണ്, ആ ഭഗവാന്റെ രൂപം എനിക്ക് കാണിച്ചു തരുന്ന അർജുനൻ പറയണേ അല്ലേ. ഭഗവാൻ പറയണേ, ശരി ഞാൻ നിനക്ക് കാണിച്ചു തരാം, നീ കണ്ടുകൊള്ളൂ എന്ന് പറയുമ്പോ എന്നിട്ടെന്താ, നതുമം ശകസേ ദൃഷ്ടു ആനേനൈവ സ്വചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വര്യം. പക്ഷേ ഭഗവാൻ എന്താ പറയുന്നത് അല്ലേ, സാധാരണ കണ്ണുകൾ കൊണ്ട് നമുക്ക് പല കാര്യങ്ങളുണ്ടല്ലേ, നമുക്ക് സാധാരണ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. ചില ശബ്ദങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പറയാറില്ലേ, വളരെ ഫ്രീക്വൻസി കൂടിയതൊക്കെ. ഇപ്പൊ നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, ചില മൃഗങ്ങൾക്കൊക്കെ ചിലപ്പോൾ വളരെ ഫ്രീക്വൻസി കൂടുതൽ ശബ്ദങ്ങൾ അവർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട് അല്ലേ, ചില ശബ്ദങ്ങൾക്ക് നമുക്ക് കേൾക്കാനേ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അതേമാതിരി തന്നെ പല കാണുന്ന കാര്യങ്ങളും നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല, നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയാണ്, നിന്റെ സാധാരണ ഭൗതിക കണ്ണു വെച്ച് നിനക്കത് കാണാൻ പറ്റില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു.
എന്റെ വിഭൂതികൾ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അല്ലെ, ഇവിടെ നമുക്ക് വെച്ച് വരുന്ന ഒരാൾ കാര്യം നമുക്കറിയാം, ഇവിടെ ഏറ്റവും ഭാഗ്യം ചെയ്താലുള്ള സഞ്ജയനാണ്. കാരണം വ്യാസമുനി വന്നിട്ട് ധൃതരാഷ്ട്രോട് പറഞ്ഞ ധൃതരാഷ്ട്ര സ്വതേ കണ്ണില്ലാത്ത വ്യക്തിയാണ്, അല്ലെ, അന്ധനാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയോട് വ്യാസമുനി വന്ന് പറയണ്ടേ, ഇവിടെ യുദ്ധം നടക്കാൻ പോവാണ്, ഞാൻ നിങ്ങൾക്കൊരു ദിവ്യ ചക്ഷുസ് തരാം, അത് വെച്ച് ഇത് കണ്ടോളുന്നു. അപ്പൊ ധൃതരാഷ്ട്രക്ക് പണ്ടേ തോന്നുന്നുണ്ട് മക്കളൊക്കെ ചിലപ്പോൾ ഇത് തോറ്റു പോകാൻ ചാൻസ് ഉണ്ട്, അപ്പൊ എനിക്ക് വേണ്ട എന്ന് പറയണം. അങ്ങനെയാണ് ആ ശക്തി ആർക്കാ കൊടുക്കുന്നത്? സഞ്ജയന് കൊടുക്കുക എന്നാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ നേരിട്ട് കാണാനുള്ള ഒരു ശക്തി ആർക്കാ കൊടുക്കുന്നത്? അർജുനന് കൊടുക്കുന്നുണ്ട്. പക്ഷെ സഞ്ജയന് ഇത് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞപ്പോൾ സഞ്ജയനും ഇതേ കാര്യം തന്നെ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദിശനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികൾ യഥേഷ്ടം കണ്ടുകൊള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഓരോ അല്ലെ ഇവിടെ വെറുതെ സിംബോളിക് കാണിച്ചാൽ നമുക്ക് ചില കാര്യങ്ങൾ കാണാൻ, ചെറുത് കാണാനും വലുത് കാണാനും ദൂരെയുള്ള കാണാനായിട്ട് പല എക്യുപ്മെന്റ്സ് നമ്മൾ ഉപയോഗിക്കുന്നില്ല ഭൗതികമായിട്ട്. ഇവിടെ ആത്മീയമായിട്ടുള്ള ഒരു കാര്യത്തിനെ കാണാനായിട്ട് ആത്മീയ കണ്ണ് ഭഗവാൻ അർജുനന് കൊടുക്കുക ചെയ്യുന്നത്. അല്ലെ, ഇവിടെ കണ്ടു കഴിഞ്ഞാൽ പലപ്പോഴും ആപ്പിൾ ഒരു സൈഡ് കടിച്ചു വെച്ചിരിക്കണം, പക്ഷെ കണ്ണാടിയിൽ ചിരിക്കുമെന്നാണ് ഒരു ഫുൾ ആപ്പിളായിട്ട് തോന്നുന്നത്. എൻ്റെ ഒരു ഇലൂഷനാണെന്ന് തോന്നുന്നത്. അത് ഇപ്പുറത്തുള്ള പടം കണ്ടാൽ നമ്മൾ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ അത് വൈബ്രേറ്റ് ചലിക്കുന്നൊക്കെ തോന്നുന്നു, അല്ലെ. അപ്പോൾ ഓരോ ഓരോ ലുക്ക് ചെയ്യുമ്പോഴും അതിൻ്റെതായ ടെക്നിക്കും കാര്യങ്ങളുണ്ടെന്ന് പറയാറ്. ആത്മീയ കണ്ണ് വെച്ചിട്ട് ആത്മീയത്തിന്റെ ആ പ്രപഞ്ചത്തിനെ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അർജുനന് പ്രത്യേക ഒരു ഇത് കൊടുക്കുന്നത്. എന്നിട്ട് പറയാണ്, ഉത്തമ ഭക്തൻ വിശ്വരൂപം ആഗ്രഹിക്കുന്നല്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതായത് ഇവിടെ പ്രഭുപാദർ പറയാന്ന് വെച്ചാല് അർജുനന് കൃഷ്ണന് പറഞ്ഞ എല്ലാ കാര്യങ്ങളൊക്കെ വിശ്വാസമായി. പക്ഷെ ഇനി വരുന്ന കാര്യങ്ങളല്ലേ, കലികാലത്തിൽ വരുമ്പോ എല്ലാവരും എന്താ അല്ലെ, കലികാലത്തിന്റെ പ്രത്യേക നമ്മൾ എന്ത് പറഞ്ഞാലും അതിനൊരു ക്വസ്റ്റ്യൻ ചെയ്യാന്നുള്ളത്, അല്ലെ, ഒരു നെഗറ്റിവിറ്റി. അങ്ങനെയല്ല, അതെങ്ങനെയുണ്ടോ, അതിനുള്ള പ്രൂഫ് എന്താ, അല്ലെ, എല്ലാത്തിനും പ്രൂഫ് ചോദിക്കുന്ന ഒരു കാലമാണ്. അപ്പൊ അർജുനൻ എന്തിനാണ് വേണ്ടി ഭഗവാനോട് പറയുന്നുണ്ടെങ്കിൽ ആ വിശ്വരൂപം കാണിക്കുമ്പോ അർജുനന് കാണാൻ പറ്റുന്നുണ്ട്. അതേമാതിരി പിന്നീടുള്ള ആൾക്കാർ ആ ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്ത് മനസ്സിലാക്കുമ്പോൾ ശരിക്കും മനസ്സിലാക്കണം ഭഗവാൻ വിശ്വരൂപം കാണിച്ച് ഭഗവാൻ തന്നെയാണെന്നുള്ളത്. അപ്പൊ പ്രഭുപാദർ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, അതായത് നമ്മളോട് ആരെങ്കിലും ഒക്കെ വന്നിട്ട് ഇങ്ങനെ ഞാൻ ഒരു ഭഗവാനാണ്, ഭയങ്കര ദിവ്യനാണെന്നൊക്കെ പറയുമ്പോൾ അവരോട് ഭഗവാന്റെ മാതിരി ഒരു വിശ്വരൂപം കാണിക്കാൻ പറഞ്ഞാൽ മതിയാണ്. കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലേ. ഇപ്പോഴത്തെ കോടാനുകൂടി ഇങ്ങനെ മനുഷ്യ ദൈവങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു പ്രൂഫും കൂടെ, കലികാലത്തിന് ഒരു പ്രൂഫും കൂടെ വേണ്ടിയിട്ടാണ് അർജുനൻ ശരിച്ചത്. കാരണം അർജുനൻ ഓൾറെഡി അറിയാം ഇത് ഭഗവാനാണെന്ന് മനസ്സിലായിട്ടില്ലെങ്കിലും അതാണ് ഇവിടെ പറഞ്ഞത്, ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനൻ കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമ ദിവ്യോത്വ പുരുഷനെ കൃഷ്ണൻ പറഞ്ഞു വെറും സൈദ്ധാന്തികമായോ ദാർശനം അല്ല എന്ന് അർജുനൻ കൂടെ അത് സമർത്ഥിക്കണമായിരുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമ പുരുഷോത്തമനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ആ വിശ്വവ്യാപകമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അതായത് ശ്ലോകരൂപത്തിൽ പോയി കുറെ ശ്ലോകങ്ങൾ ഉണ്ടായില്ല, അല്ലെ, ടോട്ടലി 56 ശ്ലോകം ഉണ്ടായി. അതിന്റെ മുക്കാഭാഗം ഈ വിശ്വരൂപ ദർശനമാണ് പറയുന്നത്. അപ്പൊ അതിനെ ഗദ്യരൂപത്തിലായിട്ട് ഇവിടെ കൊടുത്തിരിക്കുകയാണ്. അനേകം ദിവ്യാഭരണങ്ങൾ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവ്വവ്യാപ്തവുമായിരുന്നു ആ രൂപം, അല്ലെ. ഇവിടെ സൈഡിൽ കാണിച്ചിട്ടുണ്ട്. അതിലെന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞിട്ടുള്ള ഭഗവാൻ പറഞ്ഞിട്ടുള്ള എല്ലാവരെയും ഒരേ ആ രൂപത്തിൽ കാണുന്നുണ്ട്. ആ ഓരോ മുഖങ്ങളും ഓരോ രൂപം അനുസരിച്ച് കൈകളും ഒക്കെ പ്രത്യക്ഷമായിട്ട് വരുന്നത്. അത്രയും ഒരു വിശ്വരൂപ ദർശനമായിട്ട് അവിടെ കാണിക്കുക ചെയ്യുന്നതോട് പറയുന്നത്. എന്നിട്ടോ 1000 സൂര്യങ്ങൾ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരിക്കുന്ന ആ വിശ്വാത്മക ഭഗവത് രൂപത്തിന്റെ പ്രഭാരൂപം, അതായത് വെട്ടിത്തിളങ്ങുകയാണെന്ന് പറയുന്നത് അവിടെ മുഴുവൻ, അല്ലെ. ഒരു സൂര്യൻ വരുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയാണല്ലോ. അപ്പൊ 1000 സൂര്യങ്ങൾ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ആ പ്രഭാവം അവിടെ വരുന്നത്, അല്ലെ. കണ്ണൊക്കെ മഞ്ഞളിച്ചു പോകും. എന്നിട്ടോ ഇത്രയും ഉള്ള ആ പ്രകാശ തുല്യമായിരുന്ന വിശ്വമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാരൂപം, ആ ഓറ, ആ ടോട്ടലി അത്രയും ഒരു വെട്ടിത്തിളങ്ങുന്നതും അതിന്റെ കൂടെ എന്താണ് ഇഷ്ടംപോലെ ആ കൈകളും ഇതെല്ലാം കാണിച്ചുള്ള ആ ഒരു വിശ്വരൂപം ഇങ്ങനെ പ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് കുറേശ്ശെയായിട്ട്. എന്നിട്ട് അർജുനൻ പറയണം, പശ്വാമിത്തം സ്തവ ദേവദേഹേ
സർവം തഥാ ഭൂത വിശേഷ സംഘൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ സർവാനുരംഗാക്ഷ ദിവ്യാൻ. അതായത് അർജുനൻ പറഞ്ഞ, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഉരുളുന്ന ബ്രഹ്മദേവൻ, അല്ലെ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അതായത് ഇന്നലത്തെ ആ ഭഗവാന്റെ വിഭൂതികൾ പറഞ്ഞ, ആ വിഭൂതികൾ പറഞ്ഞിട്ടുള്ള ഓരോരുത്തരെയും അവരുടെ ആ ശരിയായ ഭാവത്തിൽ അവിടെ കാണുന്നു എന്നാണ് അർജുനനോട് പറയുന്നത്. അല്ലെ, എന്തൊക്കെയാ കാണുന്നത്? സകല ദേവന്മാരെയും അവിടെ കാണുന്നുണ്ട്. കാരണം ഭഗവാൻ ആദ്യമേ പറയുന്നുണ്ട്, മൂഢന്മാരായിട്ടുള്ള ദേവന്മാരെ എടുത്തുകൊണ്ട്, കാരണം ആ ദേവന്മാരെല്ലാം എന്റെ സൃഷ്ടികളാണ് എന്ന് പറയുന്നുണ്ട്. അല്ലെ, അപ്പൊ ഭഗവാന്റെ സൃഷ്ടികളെ എല്ലാത്തിനും കാണുന്നുണ്ട് ഇവിടെ. ദേവന്മാരെ മുഴുവൻ കാണുന്നത്. പിന്നെ ആരാണ്? ബ്രഹ്മദേവനെ കാണുന്നില്ലേ? ഈ ആദിമ സൃഷ്ടിയാണ് ഭൗതിക ലോകത്തിലെ ബ്രഹ്മദേവൻ. ആ താമരയുടെ മുകളിലിരിക്കുന്ന ബ്രഹ്മദേവനെ കാണുന്നത്. അതിൽ തന്നെ ശിവനെ കാണുന്നത്, ഋഷിമാരെ, ദിവ്യ സർപ്പഗണങ്ങൾ എല്ലാവരെയും അവിടെ അർജുനൻ കാണുകയും ചെയ്യുന്നത്. എന്നിട്ടോ, അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദ്യമോ മധ്യമോ അന്ത്യമോ കാണുന്നില്ല. അല്ലെ, കൃഷ്ണൻ ആദ്യം പറയുന്ന അതേ കാര്യം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. കാരണം എന്താണോ ഭഗവാൻ കൃഷ്ണൻ ഇത്രയും നേരം പറഞ്ഞു വന്നത്, ആ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഈ വിശ്വരൂപ ദർശനത്തിൽ കൂടെ കൃഷ്ണന് അർജുനന് കാണിച്ചു കൊടുക്കുക ചെയ്യണം. ഇവിടെ എന്തൊക്കെ ചെയ്യണം? കാരണം ഓരോരോ രൂപങ്ങൾ വരും, അതിനനുസരിച്ചുള്ള കൈകളും, അല്ലെ, ഉദരങ്ങളും വായകളും കണ്ണുകളും എല്ലാം വരുന്നുണ്ട്. എന്നിട്ടോ ഇവയ്ക്ക് അവസാനമില്ല, ആദ്യവും മധ്യമോ അന്ത്യമോ. കാര്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ചെയ്യണം, ഓരോ രൂപങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. കാരണം ഈ ഭഗവാൻ തന്നെ ആദിയിലുണ്ടായിരുന്ന ഒരേ ഒരു വ്യക്തിയുള്ളൂ, അല്ലാതെ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അവിടുന്ന് വന്നിട്ടുള്ള എല്ലാ സൃഷ്ടികളും. അപ്പോൾ ഈ പ്രപഞ്ച സൃഷ്ടി മുഴുവൻ കാണിക്കുമ്പോൾ ആദ്യവും അന്ത്യവും ഇല്ലാത്ത ആ രൂപം കാണുന്നു. അല്ലെ, അതിൽ നിന്ന് ഓരോന്ന് പറയുന്നതിന് പിന്നെയും വന്നുകൊണ്ടിരിക്കുക. എന്നിട്ടോ ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചുവഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കണ്ട ദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗതകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അതായത് ഈ നാരായണ രൂപത്തിൽ വന്നിട്ടുള്ള ഭഗവാന്റേതായിട്ടുള്ള ചതുർഭുജങ്ങൾ പല രൂപങ്ങളുണ്ട്. ഭഗവാന്റെ കയ്യിലല്ല, 4 കയ്യിൽ 4 ആയുധങ്ങളുണ്ട്. ഈ ഓരോ ആയുധങ്ങളും 4 കൈകളിലും മാറി മാറി പലതും വരുന്നതാണ്. ഓരോന്നിനും ഓരോരോ പേരുകളുണ്ട്. ഈ വരുന്ന പേരുകൾക്കുള്ളവർക്കൊക്കെ വൈകുണ്ഠത്തിൽ അവർക്ക് ഓരോ ഇതുണ്ട്, ഓരോ സ്ഥലമുണ്ട് വൈകുണ്ഠത്തില്. അപ്പൊ അത് തന്നെ പല പല രൂപത്തിലുള്ള നാരായണന്മാരുണ്ട്. അപ്പൊ അതാണ് വിഷ്ണു രൂപങ്ങളുണ്ട്. അതാണ് പറയുന്നത്, പല പല രൂപത്തിൽ കണ്ണഞ്ചിപ്പിക്കുന്ന ജ്യോതിഷി കൊണ്ട് ദൃശ്യമായ അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗതകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. കാരണം പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുക ചെയ്യണം അങ്ങനെ. എന്നിട്ടോ ധൃതരാഷ്ട്ര പുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരെല്ലാവരും അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. അപ്പൊ ഭഗവാന്റെ ആ രൂപത്തിൽ ഇവിടെ സൃഷ്ടി കാണുന്നുണ്ട്, സംഹാരവും കാണുന്നുണ്ട്. അല്ലെ, സൃഷ്ടി സ്ഥിതി സംഹാരം മൂന്നും ആ ഭഗവത് രൂപത്തിൽ വിശ്വരൂപ ദർശനത്തില് അർജുനൻ കാണുന്നുണ്ട്. അല്ലെ, സൃഷ്ടി എന്ന് പറയുമ്പോൾ കണ്ട എല്ലാ ദേവന്മാരും അവരും എല്ലാവരും ഭഗവാനിൽ നിറഞ്ഞിട്ടുണ്ട്. അതേസമയം സംഹാര രൂപം എന്ന് പറയുമ്പോൾ ആ യുദ്ധക്കളത്തിൽ നിൽക്കുന്ന എല്ലാവരും ഭഗവാനിലേക്ക് ചേരുക ചെയ്യണം, മരിച്ചു പോകുന്നതായിട്ട് കാണുക ചെയ്യണം. ഭീഷ്മരും ദ്രോണരും കർണരും എന്നിവരും നമ്മുടെ യോദ്ധാക്കളെ പ്രമുഖന്മാരും എല്ലാം അങ്ങയുടെ ഭീകാരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുകയാണ്. ആ ദ്രഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട് ചിരസുകൾ ചതറിഞ്ഞറിയുന്നു. കാരണം അവരുടെ അന്ത്യം കൂടെ അവിടെ കാണുക ചെയ്യുന്നു. സൃഷ്ടിസ്ഥിതി സംഹാരം മൂന്നും അവിടെ കാണുക ചെയ്യുന്നേ. ദേവാതിദേവ, അതെ, ദേവന്മാരുടെ എല്ലാം മുകളിലുള്ള അല്ലെ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ. ആദിപുരുഷനായി അങ്ങേ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല എന്ന് അർജുനൻ വീണ്ടും സറണ്ടർ ആയിട്ട് പറയുന്നത്. ഇത് പറയുമ്പോൾ ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. ഒരു ആചാര്യൻ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരുന്നിട്ട് അല്ലെ സപ്താഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും എന്താ ചെയ്യുന്നത്? സാധാരണ ആചാര്യൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഓരോ ശ്ലോകങ്ങളായിട്ട് വായിക്കുമ്പോൾ നമ്മളെല്ലാവരും സാധാരണ ആ ശ്ലോകം നോക്കി നമ്മൾ ആചാര്യനെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെ, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂലക്കിൽ ഇരുന്നിട്ട് ഒരു
ഇത്തിരി പ്രായമായിട്ടുള്ള ആൾ ഇങ്ങനെ കരയുക ചെയ്യണേ. അങ്ങനെ ഒരു പുസ്തകമില്ല, ഒന്നുമില്ല, ഒരു സാധനമില്ല, അങ്ങനെ ഇരുന്ന് കരയുക ചെയ്യണേ. ഇതെല്ലാം അന്നത്തെ ദിവസത്തെ ക്ലാസ്. അപ്പൊ അന്ന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത് വിശ്വരൂപ ദർശനാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ക്ലാസ് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാവരും ഇതൊക്കെ കഴിഞ്ഞു, ഉണ്ണന്റെ സമയമായി. അപ്പൊ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുമ്പോ ആചാര്യൻ ആ വയസ്സായ ആളെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, എന്തിനാ അങ്ങ് കരയണേ? പുസ്തകം ഇല്ലാഞ്ഞിട്ടാണ്. പറഞ്ഞല്ല, പിന്നെ എന്താ കരയണേ? എനിക്ക് എഴുത്തും വായനൊന്നും അറിയില്ല, അതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ പുസ്തകമില്ല. അപ്പൊ എന്തിനാ കരഞ്ഞേന്ന് ചോദിച്ചു. പറയാണ്, അദ്ദേഹം പറയണേ, അങ്ങ് വിശ്വരൂപ ദർശനം ആ വർണ്ണിക്കണ കേട്ടപ്പോ ഞാൻ എൻ്റെ കൺമുമ്പിൽ ഞാനത് കണ്ടുപോയി. ആ വിശ്വരൂപ ദർശനം കണ്ടുകൊണ്ടിരുന്നപ്പോ ആ സന്തോഷം കൊണ്ട് വന്ന ആനന്ദാശ്രമാണത്, അല്ലാണ്ട് ഒന്നുമല്ല എന്ന് പറയുക ചെയ്യണം. അപ്പോൾ ആചാര്യൻ പറയണെന്ന് വെച്ചാല്, ഇന്നത്തെ ക്ലാസ്സിലെ ഒരേ ഒരാളെ ശരിക്കും ഇത് മനസ്സിലാക്കിയില്ല എന്ന് വെച്ചാല് ഈ വയസ്സായിട്ടുള്ള ഒരു വൃദ്ധനായിട്ടുള്ള വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത ഈ മഹാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയണേ. കാരണം ബാക്കി എല്ലാവരും എന്താ ചെയ്യുന്നത്? ആചാര്യൻ ഓരോ അധ്യായങ്ങൾ മറിച്ച് പോകുമ്പോൾ അതിന്റെ പിന്നാലെ ആചാര്യന്റെ ഒപ്പം എത്താനായിട്ടുള്ള അധ്യായങ്ങൾ മറിച്ച് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് പറയുന്നത്, എപ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ഭഗവത് ദർശനം നമ്മൾ ക്ലാസ്സുകളൊക്കെ കേൾക്കുമ്പോൾ, സപ്താഹങ്ങൾ അതിന് ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ പോകുമ്പോൾ ഓരോ അധ്യായങ്ങളും ഓരോ കാര്യങ്ങളും പറയുമ്പോൾ നമ്മൾ കഴിയുന്നതും നമ്മൾ ആ രൂപത്തെ നമ്മൾ മനസ്സിൽ കാര്യങ്ങളെ മനസ്സിലാക്കാനായിട്ട് മനസ്സിലാക്കുക എന്ന് പറയാം. ഹരേ കൃഷ്ണ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. കാരണം അർജുനൻ ചോദിക്കുന്നുണ്ടല്ലേ, അങ്ങയുടെ ദൗത്യം എന്താണ്? എന്തിനാണ് അങ്ങയുടെ ഇപ്പോഴത്തെ ഉള്ള ഈ വരവ് ഈ പ്രപഞ്ചത്തിലേക്ക് നിന്ന് ചോദിക്കുക ചെയ്യണത്? അപ്പൊ പറയണ പരമദിവ്യോത്തമ പുരുഷൻ എന്താ പറഞ്ഞ? സമസ്ത ലോകങ്ങളെ സംഹരിക്കുന്ന കാലമാകുന്നു. ദ്വാപരയുഗം കഴിഞ്ഞിട്ട് കലിയുഗം വരാൻ പോണ്. ദ്വാപരയുഗത്തിൽ അതിനും മാത്രം ദ്രോഹം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് കലിയുഗത്തിലായിട്ട് വരണേ. അപ്പൊ ധർമ്മ സംസ്ഥാപനായ സംഭയാമല്ലേ. അപ്പൊ ധർമ്മം രക്ഷിക്കാനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനും എല്ലാം കൂടി ആയിട്ടാണ് ഭഗവാൻ വരുന്നത്. അപ്പൊ ഈ അല്ലെ ആദ്യമേ നമ്മൾ പറഞ്ഞു കണ്ട വേദങ്ങളും ഉപനിഷത്തുകളും എല്ലാം കൂടെ പഠിക്കാനുള്ള കാര്യം 100 വയസ്സിൽ നമുക്ക് ഇല്ലാന്നല്ലേ. അപ്പൊ അതിനെ എല്ലാത്തിനെയും ഭഗവാൻ തന്നെ ക്രോഡീകരിക്കുക, അതും കൂടെ ചെയ്യുക. അപ്പൊ എല്ലാം കൂടെ ചെയ്യാനായിട്ട് ഭഗവാൻ ജനങ്ങളെ നശിപ്പിക്കുവാനും ഞാൻ ഇവിടെ സന്നിഹിതരായിരിക്കുന്നു. നിങ്ങൾ പാണ്ഡവരൊഴികെ, അത് 5 പേരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളെ എല്ലാവരും കൊല്ലപ്പെടും. അത്രയും വലിയ യുദ്ധം നടക്കാൻ പോകുന്നത്. ഇവരെല്ലാവരും ഇൻഡയറക്ട്ലി അത് മരിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സ് നേടാൻ തയ്യാറാക്കൂ. ഭഗവാൻ പറയുന്നത് ഭഗവാനായിട്ട് ഇവരാരും മരിക്കുന്നില്ല. കാരണം എന്താണ്? ആർക്കും മോക്ഷപ്രാപ്തിക്ക് യോഗ്യരല്ല, അതുകൊണ്ട് ഭഗവാൻ ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞ ഇൻഡയറക്ട്ലി എന്റെ ജനനം കൊണ്ട്, അല്ലെങ്കിൽ എന്റെ വരവ് കൊണ്ടല്ല, ജനനമല്ല, എന്റെ അവതാരം കൊണ്ടുള്ള ആ ഉദ്ദേശം ഇതെല്ലാം നശിപ്പിച്ച് ഇതൊരു ഇവിടെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ആ ദൗത്യമാണ് വരുന്നത്. ഓൾറെഡി എന്റെ ഇത് പ്രകാരം ഇവരെല്ലാവരും മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അർജുന, നിന്റെ ആകെ ചെയ്യേണ്ട കാര്യം നിന്റെ കർമ്മം ചെയ്യാന്ന് പറയുന്നത്. കാരണം എന്താണ്? അർജുനായിട്ട് യുദ്ധം ചെയ്ത് ഇവരെല്ലാവരും കൊന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അർജുന്റെ ശ്രേയസ്സും പിന്നെയും എഴുന്നേറ്റ് നിൽക്കല്. ഭക്തനാണ്. അപ്പൊ ഭക്തന്റെ എപ്പോഴും നന്മയ്ക്ക് വേണ്ടിയാണ് ഭഗവാൻ നിലനിൽക്കുന്നത്. അപ്പൊ പറയണേ, എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാവൂ. കാരണം അല്ലെങ്കിൽ ആദ്യമേ പറയണ്ടല്ലേ, നിന്നെ എല്ലാവരും കളിയാക്കും, നിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുന്നൊക്കെ. ഇപ്പൊ 2-ാം അധ്യായത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ അർജുനെ ഭഗവാൻ കുറെ കളിയാക്കുന്നുണ്ട് അല്ലേ. അതാണ് പറയുന്നത്, അർജുന നീ എഴുന്നേൽക്കൂ. കാരണം അർജുനൻ ഭഗവാന്റെ അത്രയും വലിയ ഭക്തനാണ്. അപ്പൊ എഴുന്നേറ്റ് നിന്നിട്ട് നിന്റെ ആ പേര് പോവാണ്ടിരിക്കാൻ വേണ്ടി തയ്യാറാവുക. ശത്രുക്കളെ ജയിച്ചിട്ട് സമുദ്രമായ രാജ്യം ഭരിക്കൂ. കാരണം രാജ്യത്തിന്റെ കഷ്ടകാലം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാജ്യത്തിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുക. എന്നിട്ട് ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരു ആയുധം എന്നാവുന്നുള്ളൂ. നീ വെറും ഒരു ആയുധം മാത്രമാണ് അല്ലേ. നിനക്ക് ചെയ്യാൻ ഇവിടെ ഒന്നുമില്ല. പക്ഷെ നീ നിന്റെ കർമ്മം ചെയ്യണം. അല്ലാതെ ഇവരെല്ലാവരും ഇൻഡയറക്ട്ലി മരിച്ചു കഴിഞ്ഞു. അർജുന, നീ നിന്റെ കർമ്മം ചെയ്ത് ഇവരെല്ലാം നശിപ്പിച്ചിട്ട് നിന്റെ ആ യശസ് നേടാനാണ് പറയുന്നത്. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് അർജുനന് ആകെ ഒരു മാനസാന്തരം വരുന്നത്. കാരണം ഇത്രയും കാലം പല സദസ്സിൽ വെച്ചും പല സ്ഥലത്തും വെച്ചാൽ കൃഷ്ണനെ കളിയാക്കുന്നുണ്ട്, കൃഷ്ണന്റെ കൂടെ നടക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അർജുനൻ ഭഗവാൻ ആരാണെന്ന് അറിയില്ലായിരുന്നു. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞും ഈ വിശ്വരൂപം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അർജുനൻ ആകെ ടെൻഷൻ പിടിച്ച് അത്രയും ഭയചകിതമായിട്ട് പറയാണ്, അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി, ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നല്ല ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോകുന്നു. അല്ല, കളിയാക്കുന്ന രൂപത്തിലും തമാശ രൂപത്തിലും തോളിൽ കൈയിട്ടും എല്ലാം കൂടി ആയിട്ട് ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്
ഭഗവാനെ അത് ക്ഷമിക്കണേ. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അതായത് നാശമില്ലാത്തതിനെ, തെറ്റുപറ്റാത്തതിനെ, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്തായി, ഒരു 100% സറണ്ടർ ചെയ്യുകയാണ് അല്ലേ അർജുനൻ. ടോട്ടലി ഭഗവാന്റെ കീഴിൽ നിന്നിട്ട് പറയണം എന്നോട് ക്ഷമിക്കുക, കാരണം ഞാൻ അങ്ങ് ആരാണെന്ന് അറിയാതെ ഞാൻ പല കാര്യങ്ങളും അറിയാണ്ട് ചെയ്തു പോയി, അതെല്ലാം തെറ്റാണെന്ന് കണ്ട് മാപ്പാണെന്ന് കണ്ട് എനിക്ക് മാപ്പ് തരണമേ ഭഗവാനെ എന്ന് പറയുക ചെയ്യുന്നു ഇവിടെ. എന്റെ ഈ വിഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു, അത് ഇതോടെ തീരട്ടെ. കാരണം അർജുനന്റെ ആ വിഷമം, ടെൻഷനും ഇതെല്ലാം കൂടെ കണ്ടിട്ട് ഭഗവാന് ആകെ വിഷമം വരികയാണ്. ഭഗവാൻ എന്നിട്ട് എന്താ ചെയ്യുന്ന വെച്ചാൽ ഭഗവാൻ പറയണ ശരി, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നീ ഇത് കണ്ട്, കാരണം ഇതിനിടയ്ക്ക് ഭഗവാൻ അർജുനൻ പറയുന്നുണ്ടല്ലേ, ഇതെല്ലാം കണ്ടു കയറ്റും അർജുനൻ ഭഗവാനോട് പറയേണ്ടത്, എനിക്കിത് കണ്ടിട്ട് എന്താണെന്നല്ല, എനിക്ക് ആകെ ബീഭത്സമാകും, പേടിയാവുന്നു, അതുകൊണ്ട് ഈ രൂപം മാറ്റി സാധാരണ രൂപത്തിൽ വരൂ കൃഷ്ണ എന്ന് പറയുന്നുണ്ട്. കാരണം ആ രൂപം ഇരിക്കുന്ന അത്രയും ആ ബീഭത്സമായിട്ടുള്ള ശരീരം എല്ലാം കൂടെ കണ്ടിട്ട് അർജുനൻ പറയുന്നത്, എനിക്ക് എന്നെ പറ്റി എന്റെ എന്റെ ഭയത്തെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അർജുന എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നടക്കണം. ഈ എല്ലാ കാര്യങ്ങളും വേറൊരാൾ കാരണം ആരാണ്, സഞ്ജയൻ കാണുന്നുണ്ട്. സഞ്ജയൻ ഇത് കണ്ടുകൊണ്ട് എന്താ പറയുക, ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ സഞ്ജയനും ഇതേ ഭാഗ്യം കിട്ടുന്നുണ്ട് അവിടെ. എന്റെ ഈ വിഭത്സരൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്ത് അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായി നീ ഇനി സ്വസ്ഥം കൈവരിക്കൂ, ശാന്തമനസ്കനായി നിനക്കിയപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പോൾ ഇത് കഴിഞ്ഞപ്പം അർജുനൻ ചോദിക്കുന്നുണ്ട്, കാരണം ഇത്രയും വലിയ രൂപം കണ്ട് ഇതെല്ലാം എനിക്ക് പറ്റുന്നില്ല കൃഷ്ണ, ഞാൻ സറണ്ടർ ചെയ്യണേ, എനിക്ക് അങ്ങയുടെ ആ 4 കൈയുള്ള നാരായണ രൂപം കൂടെ ഒന്ന് കാണണം എന്ന് പറയുന്നുണ്ട് അർജുനൻ. കാരണം ഏതായാലും ഭഗവാൻ രൂപങ്ങൾ കാണിച്ചു, അപ്പോൾ എനിക്ക് 4 കൈയുള്ള നാരായണ രൂപം കൂടെ ഒന്ന് കാണിച്ചു തരൂ ഭഗവാൻ എന്ന് പറയുമ്പോഴാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്, ശരി, ആ ബീഭത്സ രൂപം കണ്ടിട്ട് നിനക്ക് വിഷമമുണ്ടെങ്കിൽ ഞാൻ അതിൽ നിന്ന് ഇത് മാറാം, എന്നിട്ടോ നിനക്ക് ശാന്തനായിട്ട് നീ ആഗ്രഹിക്കുന്ന ആ രൂപം, കാരണം ചതുർഭുജനായ നാരായണ രൂപം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ചെയ്യണം. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രർ പറയാണ്, ഇങ്ങനെ അർജുനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു അല്ലെ. ആ സഞ്ജയന്റെ ഭാഗ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതെല്ലാം വർക്കിംഗ് ഫ്രം ഹോം എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇരുന്നുകൊണ്ട് സഞ്ജയൻ ഇതെല്ലാം കാണുക ചെയ്യുന്നത് അല്ലേ. ഇത് കണ്ടിട്ട് അപ്പൊ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അപ്പൊ എന്തൊക്കെയാണോ അർജുനോട് കണ്ട ബീഭത്സ രൂപം എല്ലാം, ആ ദിവ്യരൂപം എല്ലാം സഞ്ജയൻ കാണുന്നുണ്ട്, അർജുനൻ കാണുന്നുണ്ട്. എന്നിട്ട് അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നതിന്റെ സമയത്താണ് ഇതെല്ലാം വീണ്ടും ചതുർഭുജനായിട്ട് ആ രൂപം കാണുന്നത്. അതും സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുക ചെയ്യാൻ ആ രൂപം മാറ്റിയിട്ട് ഇപ്പൊ ചതുർഭുജ രൂപം കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുന്നു കേട്ടോ. പിന്നീട് ഭീതനായിരുന്ന അർജുന ധൈര്യം വരുത്തുവാനായി 2 കൈകളോടും കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഈ സമയത്ത് പ്രഭുപാദരുടെ നമ്മള് ട്രാൻസ്ലേഷൻ വായിച്ചാൽ നമുക്കറിയാം, അതിന് മനുഷ്യരൂപം അല്ലെ, 2 കൈകളോടുകൂടെ മനുഷ്യരൂപത്തിലേക്ക് വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ പല ആൾക്കാരും സംശയം ചോദിക്കാറുണ്ട്, കാരണം ഭഗവാന് രൂപമുണ്ടോ അല്ലെ. അരൂപിയ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്, വിശ്വരൂപത്തിൽ ഇരിക്കുന്ന ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്, നാരായണ രൂപത്തിലിരിക്കുന്ന ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്, 2 കൈകളോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഭഗവാൻ നേരത്തെ എന്താ പറയുന്നത്, അർജുനോട് പറയുന്നില്ലേ, അർജുന 2 കൈകളോടുകൂടിയ എന്റെ ഈ രൂപത്തെ നീ കൃഷ്ണരൂപത്തെ നീ പ്രാർത്ഥിക്കുന്നു, അങ്ങനെ ആരാണോ എന്നിൽ പ്രാർത്ഥിക്കുന്നത്, അങ്ങനെ ഭക്തിയോടുകൂടി അല്ലെ, പത്രം പുഷ്പം ഫലം തോയം അതെല്ലാം സമർപ്പിച്ചുകൊണ്ട് എന്നിൽ ആരാണോ കൃഷ്ണരൂപത്തിൽ പ്രാർത്ഥിക്കുന്ന ആരാണോ അവർക്കാണ് ഇവിടെ വരാൻ പറ്റുന്നത്, ഗോലോക വൃന്ദാവനത്തിൽ വരാൻ പറ്റുന്നത്. അല്ലാതെ ചതുർഭുജ രൂപത്തിലൊക്കെ പ്രാർത്ഥിക്കുന്നവർക്ക് ആരാ പറ്റുന്നത്, അവർക്ക് വൈകുണ്ഠത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം അവിടെ വൈകുണ്ഠത്തിലുള്ളവർ മുഴുവനാണ് ആ ചതുർഭുജ രൂപത്തിലിരിക്കുന്ന ആൾക്കാർ. അപ്പൊ ഭഗവാൻ പറയുന്ന ഏത് രൂപത്തിലാണോ നിങ്ങൾ എന്നെ പ്രാർത്ഥിക്കുന്നത്, എന്നെ ധ്യാനിക്കുന്നത്, ആ അവരുടെ ലോകത്തിലേക്കാണ് നിങ്ങൾ എന്ന് ഭഗവാൻ പല ഭാഗത്തും പറയുന്നുണ്ട്. അർജുനോട് പ്രത്യേകം പറയുന്നുണ്ട്, അർജുന നീ എന്നെ പ്രാർത്ഥിക്കുമ്പോൾ നീ നാരായണ രൂപത്തിലല്ല കൃഷ്ണരൂപത്തിലിരിക്കുന്ന ഈ 2 കൈകളോട് കൂടി എന്നെ നീ പ്രാർത്ഥിക്കണം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എന്നിട്ടോ ഭക്ത്യാ ത്വനന്യ ശക്യ അഹമേവം വിദോ അർജുന ജ്ഞാത്വം ദൃഷ്ടം ച തത്വേന പ്രവേശിഷ്ടം ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നെ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ.
അല്ലെ? നമ്മള് പല പല ആൾക്കാരെയും ഭഗവാനെ പ്രാർത്ഥിച്ച് മോക്ഷം കിട്ടിപ്പോയിട്ടുള്ള പല ആൾക്കാരെയൊക്കെ നമുക്കറിയാം. അവസാനമുള്ള പൂന്താനത്തിന്റെ വരെ നമുക്കറിയാം അല്ലെ? പൂന്താനത്തിന് വലിയ ഭക്തിയുള്ള ആരായിരുന്നു? പൂന്താനത്തിന് എന്താ ചെയ്യുന്നത്? ഒരു ദിവസം പൂന്താനം മാത്രമേ കാണുന്നുള്ളൂ. പൂന്താനത്തിന്റെ അവിടെ തേര് വന്ന് നിന്നിട്ട് പൂന്താനത്തിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ പൂന്താനം ചെല്ലുക ചെയ്യുന്നത് അല്ലെ? തേരിൽ കയറാൻ ചെല്ലും. എല്ലാരും പറയും പൂന്താനത്തിന് എന്തോ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. കാരണം ആരും കാണുന്നില്ല അവിടെ ഭഗവാനെ, പൂന്താനം മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പൂന്താനം പറയുവാൻ, എനിക്ക് ഒരാളെ കൂടെ കൂട്ടുന്ന വിരോധന. അപ്പൊ ഭഗവാൻ പറയില്ല എന്ന് പറയും. അപ്പൊ പൂന്താനത്തിന്റെ ഭാര്യയോട് പൂന്താനം പറയും, വരൂ എന്റെ കൂടെ പോവാന്ന് പറയുമ്പോൾ അവര് പറയും, ഇല്ല ഞാനിപ്പോ വരണില്ല എന്ന് പറയും. കാരണം അവരും കാണുന്നില്ല. അപ്പോഴാണ് വേലക്കാരി, ഭക്തിയായ വേലക്കാരി പറയുന്നത് ഞാനും വരാ എന്ന് പറഞ്ഞിട്ട് ആ വേലക്കാരി പൂന്താനത്തിന്റെ കൂടെ അതിൽ പോയി എന്നാണ് പറയുന്നത്. അപ്പൊ പൂന്താനം കാണാൻ പറ്റുന്നുണ്ട് അല്ലെ? അത് തന്നെ കുറൂരമ്മയ്ക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലെ? കുറൂരമ്മയും ഭഗവാൻ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഭഗവാൻ പറയുന്നത്, ഭക്തിയോടെ. അവരുടെയൊക്കെ ഭക്തി നമുക്കറിയാലേ. കുറൂരമ്മയുടെ ഭക്തി എന്തായിരുന്നല്ലേ? ആ ചെറിയൊരു കുട്ടിയായിട്ട് കുറൂരമ്മ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരികയെന്നല്ലേ? കുറൂരമ്മയ്ക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വില്ലുമംഗല സ്വാമിയാർ വരുമ്പോ ഒരുക്കേണ്ട സാധനങ്ങൾ എന്താന്ന് കുറൂരമ്മയ്ക്ക് അറിയില്ല. അപ്പൊ വന്നിരിക്കണ കുട്ടി അതൊന്നും കുഴപ്പമില്ല അമ്മേ, ഞാൻ എല്ലാം ചെയ്തുതരാന്ന് പറയും. അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്ത് അല്ലേ ചെയ്തു വെക്കുന്നുണ്ട്. അപ്പൊ വില്ലുമംഗല സ്വാമിയാർ വേറൊരു സ്ഥലത്ത് പൂജയ്ക്ക് ഇരിക്കുമ്പോൾ ഭഗവാനെ കാണുന്നില്ല. ഭഗവാനെ കണ്ടുകൊണ്ട് വില്ലുമംഗല സ്വാമി അപ്പൊ പൂജകളൊക്കെ ചെയ്യണം. ആ സമയത്ത് എന്താ ചെയ്തു? ഇവിടെ ഭയങ്കര ശല്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുറൂരമ്മ എന്താ ഇതൊരു പാത്രത്തും കൊണ്ട് അടച്ചു വെക്കുന്ന പറയണേ. അപ്പൊ കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വില്ലുമംഗല സ്വാമിയാർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നു. കുറൂരമ്മയുടെ അടുത്ത് വരുന്നു. കുറൂരമ്മയുടെ അടുത്ത് വരുമ്പോ എന്താ ചെയ്യുന്നത്? അവിടെ വന്നിട്ട് ക്ഷമാപണം പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ? ഇങ്ങനെ ഓരോ പൂവിടുമ്പോഴും ആ പൂവിടെ ചെല്ല് വീഴുന്ന പറയും കുട്ടിയുടെ കാലക്കല വീണേ. അപ്പോഴാണ് മംഗല സ്വാമിയാർക്ക് മനസ്സിലാവുന്നത് എന്താണ് ഞാൻ എന്തൊരു തെറ്റാ ചെയ്തതെന്ന്. കാരണം ഇവിടെ നേരെ പൂജ സമയത്ത് വില്ലുമംഗല സ്വാമിയാർ കാണുന്നുള്ളൂ അല്ലെ? അതേസമയം ഇവിടെ എന്താ ചെയ്യുന്നത്? ഇവിടെ കുറൂരമ്മയുടെ വീട്ടിൽ തന്നെ പുള്ളിക്കാരൻ താമസിക്കുക ചെയ്യുന്നത്. കുറൂരമ്മയ്ക്ക് വേണ്ട എല്ലാം ചെയ്ത് ആ പൂജയുടെ സമയം ഇടയ്ക്ക് ഓടി പോകും. എവിടേക്ക്? ഗുരുവായൂർ അമ്പലത്തേക്ക്. അത് കഴിഞ്ഞ് ബാക്കി സമയം മുഴുവൻ കുറൂരമ്മയുടെ വീട്ടിലുണ്ട് അല്ലെ? അത്രയും വലിയ ഭക്തിയായിട്ടുള്ള കുറൂരമ്മയ്ക്ക് മോക്ഷം കിട്ടിപ്പോയി അല്ലേ? അപ്പൊ ഇതെല്ലാ കഥകളും നമ്മൾ ഈ നൂറ്റാണ്ടിൽ കേട്ട കാര്യങ്ങൾ ഇതെല്ലാം അല്ലെ? നമ്മുടെ കേശവൻ ആന തന്നെ അല്ലേ? മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ആ ദിവസം എന്താ ചെയ്യണേ? അവിടെ ഇരിക്കുന്ന വെള്ളം കൊണ്ട് മേത്ത് വലിച്ച് അല്ലേ? ഏകാദശി മേത്തിങ്ങനെ ആ വെള്ളം മുഴുവൻ എടുത്ത് കുളിച്ചിട്ട് കുറച്ച് വെള്ളം എടുത്ത് കുളിച്ചിട്ട് ഭഗവാന്റെ അമ്പലത്തേക്ക് നോക്കിക്കൊണ്ട് 3 പ്രാവശ്യം ചിഹ്നം വിളിച്ചിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇത് ഭക്തി ഏതിനുള്ള ഭക്തിയോടുകൂടി ആരെന്തോ ചെയ്യുന്നു അവർക്ക് എന്റെ ഈ രൂപം കാണാൻ പറ്റും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്കുള്ള പ്രവേശിക്കാനും കഴിയൂ. അപ്പൊ പറയുന്നത് എവിടെ പ്രാർത്ഥിക്കുന്നത്? ദ്വിവിധ രൂപത്തിലുള്ള ഭഗവാനെ പ്രാർത്ഥിക്കുക, പിന്നെ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുക എന്നുള്ളത് വേറെ ഒന്നും പ്രശ്നമല്ല അല്ലേ? ഭഗവാനെ ആദ്യം മുതലേ പറഞ്ഞു വരുന്നത് ഭക്തി എന്നാണ്. പല യോഗങ്ങളും ഭഗവാൻ പറയുന്നത്. കർമ്മയോഗം പറയുന്നുണ്ട്, ജ്ഞാനയോഗം പറയുന്നുണ്ട്, സാഖ്യയോഗം പറയുന്നുണ്ട് അല്ലെ? ഇതെല്ലാം പറയുന്നതിനും അവസാനത്തെ ഇതെല്ലാം വരുമ്പോ ഒരു നാൽക്കവല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ വന്നിട്ട് അവർ നാൽക്കവലയിൽ ഒന്ന് ചേരുകയാണ് ചെയ്യുന്നത്. ആ നാൽക്കവലയാണ് ഭക്തി യോഗം എന്ന് പറയുന്നത്. അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ പോകാനുള്ള ഒരൊറ്റ വഴിയുള്ളൂ. അപ്പൊ അവിടെ വന്ന് നിൽക്കുന്നതിനുള്ള മാർഗങ്ങളായിട്ടുള്ള ഭക്തി എല്ലാ കാര്യങ്ങളും പറയുന്നത്. ഭക്തിയിൽ വന്നു കഴിഞ്ഞാൽ ഭഗവാൻ ഭക്തി മാത്രമേ അതിന്റെ ബേസ് ആയിട്ടുള്ളൂ. ആ ഭക്തിയുടെ എത്രത്തോളം എന്നിൽ സമർപ്പണം ചെയ്തുകൊണ്ട് ആ ഭക്തിയോഗം ചെയ്യുന്നു, ആരാണോ ഭക്തി ചെയ്യുന്നത് അവർക്ക് എന്നെ നേരിട്ട് കാണാൻ കഴിയും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വിശ്വരൂപം മറിച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ രൂപം കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പോൾ ചതുർഭുജ രൂപവും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണരൂപത്തിൽ നിന്നും ഉത്ഭവിച്ചതാണെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. നമ്മൾ 2 ദിവസം മുമ്പ് എന്താ കണ്ടെന്നുണ്ടെങ്കിൽ നമ്മള് ഗോലോക വൃന്ദാവനത്തിന്റെ ചാർട്ട് കാണണ്ടേ അല്ലെ? ആ ചാർട്ടിൽ നമ്മൾ കണ്ട ആദ്യം ഭഗവാനിൽ നിന്ന് 4 രൂപങ്ങൾ വരുന്നു അല്ലെ? അതിൽ നിന്നും അടുത്ത 4 നാരായണ രൂപം വരുന്നു. ആ നാരായണ രൂപത്തിൽ നിന്നും പിന്നത്തെ 4 രൂപം വരുന്നു. ആ 4 രൂപത്തിൽ നിന്ന് പിന്നെ വിഷ്ണു രൂപങ്ങൾ വരുന്നേ. പുരുഷ ഏതായുള്ള വിഷ്ണു രൂപം. അപ്പൊ ഭഗവാന്റെ ഇതിൽ നിന്നും പിന്നെ ഏറ്റവും ആദ്യം വരുന്നത് നാരായണ രൂപം വരുന്നില്ല. ആ നാരായണ രൂപത്തിന്റെ ബേസ് ചെയ്തിട്ടാണ് എല്ലാം വരുന്നത്. അപ്പൊ നാരായണ രൂപത്തിലാണ് ഭഗവാനോട് പറയുന്നത്. വൈദിക സാഹിത്യത്തിൽ പറയുമ്പോൾ ചതുർഭുജങ്ങളും മറ്റും ആദ്യ ദ്വിവിധ കൃഷ്ണരൂപത്തിൽ നിന്നും ഉത്ഭവിച്ചവയാണെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഇത് തന്നെയാണ് നമ്മൾ ഗോലോക വൃന്ദാവനത്തിൽ കണ്ടിട്ടുള്ളത്. മൽകർമ്മ കൃന്മൽ പരമോ മൽഭക്ത സംഘവർജിത
നിർവൈര സർവഭൂതേഷു സമാവേദി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിലേർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവ്വഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഇവിടെ ആരെ പടം അല്ലെ പിക്ചറായി കൊടുത്ത പ്രഭുപാദയുടെ പിക്ചറാണ് കൊടുത്തിരിക്കുന്നത്. പ്രഭുപാദയുടെ ഗുരുവിനെ കാണുമ്പോൾ ആദ്യം കാണുമ്പോൾ പറയുന്നത് വെച്ചാൽ ഈ ജ്ഞാനം ഇത് മുഴുവൻ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയിട്ട്, കാരണം ഇന്ത്യയിലേക്ക് ഇത് കുറഞ്ഞു പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയിട്ട് അത് സ്പ്രെഡ് ചെയ്യാനായിട്ടാണ് ഒരു അസൈൻമെന്റ് പ്രഭുപാദയ്ക്ക് കൊടുക്കുന്നത്. പക്ഷെ പല പല കാര്യങ്ങൾ കൊണ്ടും പ്രഭുപാദയ്ക്ക് അത് ചെയ്യാൻ പറ്റില്ല. 65 വയസ്സുവരെ പ്രഭുപാദയ്ക്ക് അത് ചെയ്യാൻ പറ്റില്ല. 65-ാമത്തെ വയസ്സിലാണ് പ്രഭുപാദ എല്ലാം വീഴിച്ചുകൊണ്ട് ഇതിനിറങ്ങുന്നത്. ഇറങ്ങുമ്പോൾ എന്താ ചെയ്യുന്നത്? കൂടെ ഒന്നുമില്ല, കുറച്ച് ഭാഗവതം മാത്രമുള്ള കയ്യില്. എന്നിട്ട് ഇവിടുന്ന് ഒരു ഷിപ്പിൽ കുറെ കാര്യം ആദ്യം ആൾക്കാരും സമ്മതിച്ചില്ല. പിന്നെ അവസാനം ഒരു സ്പോൺസറൊക്കെ കണ്ടുപിടിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. കയ്യിലാണെന്ന് വളരെ ചെറിയൊരു പൈസ ഉള്ളൂ. ഇത്രയും കൊണ്ടിട്ടാണ് ആകെ ഉള്ള എന്താണ് ഗുരു പറഞ്ഞിട്ടുള്ള കാര്യം. ഗുരു എന്ന് പറഞ്ഞാൽ ഭഗവാനാണ്. അപ്പൊ ഭഗവാന് വേണ്ടി ഗുരു പറഞ്ഞിട്ടുള്ള ആ ഒരു അസൈൻമെന്റ് ഏറ്റെടുത്തുകൊണ്ടാണ് പ്രഭുപാദ ഇവിടുന്ന് പോകുന്നത്. വേറെ ഒരു ചിന്തയില്ല. എന്ത് പറഞ്ഞാലും അല്ലെ, യാത്രയ്ക്ക് ഇടയ്ക്കിന് ആൾക്കാർ ചോദിക്കുന്നു പറഞ്ഞാൽ എവിടെയാണ് പോകുന്നത്, ലണ്ടനിലാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് വെച്ചാല് ഞാനല്ല പോകുന്നത്, ഭാഗവതം പോകുന്നുണ്ട്, ഞാൻ കൂടെ പോകുന്നു എന്ന് മാത്രമുള്ള അത്രയും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടുള്ള ഒരാളായിരുന്നു പ്രഭുപാദ. എന്നിട്ട് എന്താ ചെയ്യുന്നത്? അവിടെ പോയിട്ട് ഈ വളരെ ലോ ലെവലിൽ കിടന്നാണെങ്കിൽ ആ ഹിപ്പികളെയൊക്കെ കൺവേർട്ട് ചെയ്യുന്നില്ല, അവരുടെ മനസ്സെല്ലാം മാറ്റി എല്ലാവരെയും കുറച്ച് ഭക്തിയുത സേവനത്തിലേക്ക് കൊണ്ടുവന്ന് അല്ലെ, അവരെ വെച്ചിട്ടാണ് പിന്നെ എത്രയും ചില 1 കൊല്ലം കഴിയുമ്പോഴേക്കും അവിടെ ഈ ഇസ്കോൺ എന്നുള്ളത് രജിസ്റ്റർ ചെയ്ത് ആദ്യത്തെ അമ്പലം ഉണ്ടാക്കുക ചെയ്യുന്ന 1 വർഷം കൂടെ. അവിടെ ഒന്നും അറിയാത്ത ഒരു സ്ഥലം അല്ലെ, തെക്കേതാ വടക്കേതാന്ന് അറിയാത്ത അമേരിക്ക പോയിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ എന്തായിരുന്നു അതെല്ലാം ഭഗവാൻ ചെയ്തു കൊടുക്കുന്നത്. കാരണം ഭഗവാൻ നേരത്തെ പറയുന്നുണ്ട്, എന്നിൽ അർപ്പിച്ച് എന്ത് ചെയ്താലും നിങ്ങൾക്ക് ചെയ്യാനുള്ള ശക്തിയും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്കായിട്ട് തരും അല്ലേ, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ തരും. അപ്പൊ വേറെ ഒന്നും വേണ്ട, എന്ത് സംഭവിക്കാൻ പോകണമെന്നുള്ള അറിയേണ്ട ആവശ്യമില്ല. പ്രഭുപാദ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ചെന്ന് വെറും ഭഗവാന് വേണ്ടി മാത്രം ഗുരു പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് പോയി ഇതെല്ലാം ചെയ്യുന്നത്. ഫസ്റ്റ് 1 ഇയറിൽ തന്നെ ഇസ്കോൺ സ്ഥാപിച്ചു, ആദ്യത്തെ അമ്പലം വെച്ചു. അത് കഴിഞ്ഞിട്ട് പ്രഭുപാദയുടെ കാലാവശേഷം വരുമ്പോഴേക്കും 108 അമ്പലങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ പറയാന്ന് വെച്ചാൽ ആൾക്കാർ പറയുന്നല്ലേ, എല്ലാവരും ഒരു ഊഹാപോഹങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിൽ മാലിന്യങ്ങളൊന്നും പാടില്ല, ക്ലിയർ മൈൻഡാണല്ലേ. എല്ലാ പാപകരങ്ങളും മാറ്റിയിട്ടുള്ള മനസ്സ് ഉള്ള ഒരാളെ ശുദ്ധ സേവനത്തിൽ, ഭക്തിയുത സേവനത്തിൽ, ശുദ്ധമായ ഭക്തിയുത സേവനത്തിൽ കാമ്യകർമ്മങ്ങൾ. കാരണം ഒരു കാര്യത്തിലും കാമമോ അല്ലെങ്കിൽ ദേഷ്യമോ ഒന്നുമില്ല, കാമക്രോധ ലോപങ്ങളോ ഒന്നും ഇല്ലാണ്ടിരിക്കുക, ഡ്യുവാലിറ്റി ഇല്ലാണ്ടിരിക്കുക മനസ്സിൽ. പിന്നെ ചെയ്യുന്നതെല്ലാം എനിക്ക് വേണ്ടിയല്ലേ. ഭഗവാൻ ഇന്നലെ അർജുനോട് പറയുന്നില്ല, അർജുന നീ ഭക്ഷിക്കുന്നോ ചെയ്യുന്ന കാര്യങ്ങളോ എന്ത് ചെയ്താലും അല്ലെ, ദാനം ചെയ്താലോ എന്ത് ചെയ്യുന്നത് നീ എനിക്ക് വേണ്ടി ചെയ്യുക എന്നാണ്. കാരണം നിനക്കായിട്ട് ഒന്നും ചെയ്യാനില്ല, കാരണം ഈ പ്രപഞ്ചം സൃഷ്ടിച്ച് ഞാനാണ്. നീ ചെയ്യുന്നതല്ല എനിക്ക് വേണ്ടി, നിന്റേത് എന്ന് പറയാന്നല്ലേ. ചില ആൾക്കാർ നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഒരു കഥ പറയാൻ ചില ഒരു ശിവന്റെ ഒരു അമ്പലമുണ്ട്. ആ ശിവന്റെ അമ്പലത്തിലൊക്കെ ഒരു വൈകുന്നേരം ആകുമ്പോൾ ശിവനും പാർവതിയും സുബ്രഹ്മണ്യനും ഗണപതിയും കൂടെ പുറത്തിറങ്ങുന്നാണ് വെച്ചിരിക്കുന്നത്. അവരെ ഇറങ്ങും, അത്ര അമ്പലങ്ങൾ അവര് പോകുന്നാണ് പറയുന്നത്. അപ്പൊ ഒരു ദിവസം അവരിങ്ങനെ പുറത്തിറങ്ങി. അപ്പൊ പുറത്തിറങ്ങി പല പല സാധനങ്ങളാണ്, അവിടെ വിളക്കുകളുണ്ട്, അതുണ്ട്, ഇതുണ്ട്, കിണ്ടി ഉണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ സാധനങ്ങൾ അവിടെ കാണുന്നുണ്ട്. അമ്പലത്തിൽ തന്നെ പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ കുട്ടികളല്ലേ, സുബ്രഹ്മണ്യനും ഗണപതിയും കുട്ടികളാണ്. അപ്പൊ അവരിങ്ങനെ നടക്കുമ്പോൾ ഓരോ സാധനങ്ങൾ എടുത്ത് കളിക്കാൻ പോകുമ്പോ ശിവൻ പറയും അത് ചെയ്യണ്ടെന്ന്. അപ്പൊ എന്താന്ന് ചോദിക്കും. അപ്പൊ അവിടെ എഴുതി വെച്ചിരുന്നാൽ ഇത് ഇന്ന ആൾ വക എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ അതിൽ ഓരോ കാര്യങ്ങളും ഇത് എന്റെ വക, ഇതെന്റെ വക, എന്റെ വക, എന്റെ വക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശിവൻ പറഞ്ഞു ഇതൊന്നും നമ്മുടെ അല്ല, കാരണം ഇത് ഓരോരുത്തർ അവരവരുടെ വകയായിട്ട് ഇവിടെ വെച്ചിരിക്കണേ, നമ്മുടേതായിട്ട് ഒന്നുമില്ല എന്ന് പറയാം. കാരണം എല്ലാം എന്റെ വക, അഹംഭാവം അതിലും കാണുന്നുണ്ടെന്ന് പറഞ്ഞത് അല്ലേ. നമ്മൾ അമ്പലത്തിലേക്കായിട്ട് സമർപ്പിക്കുക, നമ്മൾ ഭഗവാനായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ അഹംഭാവം നമ്മളവിടെ കാണുകയും ചെയ്യുന്നത്. അതിൻ്റെ ഒരു കഥയായിട്ട് പറയുന്നതാണ് അത് അങ്ങനെ വന്നിട്ടുണ്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നതും നമ്മൾക്ക് വേണ്ടി നമ്മുടേതായിട്ടല്ല, എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നാണ് ഇവിടെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ, സർവ്വരൂപ നമ്മൾ അല്ലെ സ്ഥിതപ്രജ്ഞനെ കണ്ട് എന്താണ്, ആനയായാലും പട്ടിയായാലും പൂച്ചയായാലും മനുഷ്യനായാലും ചണ്ടാളനായാലും ആരെ കണ്ടായാലും എല്ലാത്തിലും നമ്മൾ ആ ഭൗതിക ശരീരം നമ്മൾ കാണുന്നില്ല. 84 ലക്ഷം ഭൗതിക ശരീരം ഉണ്ട്, ആ ശരീരത്തിൽ നമ്മൾ കാണുന്നില്ല. പിന്നെ നമ്മൾ കാണുന്ന ആ ശരീരത്തിന്റെ ഉള്ളിലുള്ള ആത്മാവിനെയാണ് കാണുന്നത് അല്ലെ.
ആ ആത്മാവെല്ലാം ഒരേ രീതിയിൽ ഇരിക്കുകയാണ്. ആ ആത്മാവിന്റെ കർമ്മഫലം കൊണ്ടാണ് പല പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ശരിയായൊരു ജ്ഞാനി എന്താ കാണുന്നത്? ആ ജ്ഞാനി കാണുന്ന ശരീരത്തിനല്ല, ശരീരത്തിന്റെ ഉള്ളിലിരിക്കുന്ന ആ ഭഗവാന്റെ വെളിച്ചമായിട്ടുള്ള ആ ജീവാത്മാവിനെ കാണുമ്പോഴാണ് എല്ലാത്തിനെയും സർവ്വഭൂതങ്ങളെയും സുഹൃത്തുരൂപണം പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും എന്നാണ് ഭഗവാനോട് പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഞാൻ കുറച്ച് സ്പീഡ്